അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ പറയാമോ ഇത്രയും നാളും ചെയ്ത ക്യാരക്ടേഴ്സ്? അച്ഛന് അഭയകുമാർ, ഐ തിങ്ക് ടോപ്പ് ഓഫ് ലിസ്റ്റ് അഭയകുമാറും ക്ലീറ്റസ് ആയിരിക്കും. അതെ, പ്രോബബ്ലി. എനിക്ക് എന്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ബട്ട് ഐ തിങ്ക് വെടിവഴിപാടിലേക്ക് വരാം. Another which I feel a character which is very important to you as well as ellarku ishtapetta character. Yeah, it was good for me. Like I said, again, after a lot of other choices, I was supposed to play another character. Mm. Then finally it came to me. Adu vannappo I read the script and I wasn't really very sure. Aa samayath I told Shambhu idu ippo ingane parnjal idu ivada sensor kittu appo kittu aayirikkum namukku endayalum ente cinema idaanu namukku idu cheyya. Shambhu was very clear about that. Mm. And we had a good team. Murli Chetan was there. Saiju was there. And the whole group were all very pro the movie. So everybody wanted that movie to do really well. Because it was a very honest attempt. There was no place where he decided, okay, let me take this scene away and put this scene. Let me make such and such a person fall. Padathulil chavutti vira. Whatever. I mean, so that no people laugh. Nothing has been done in that movie. Everything has been what might have happened really. Moral policing into oru irayayirunnu vadi vadi vadu nalla cinema. You know the story involves a prostitute being brought in by three married men into a house when the women are not around. Mm. When the women of the house are not around, which means the eightum convenient aayittulla day what they found, three people found, was Aattukal Pongala. Endokka paranjalum പണ്ട് കാലം തൊട്ട് മലയാള സിനിമയായാലും ഏത് സിനിമയായാലും സിനിമയിൽ പ്രത്യേകിച്ച് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്, പ്രൊഫാനിറ്റി എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത് ഓൺ ദി ഓപ്പോസിറ്റ്, ഒരു ഡിവൈനായിട്ട് എന്തെങ്കിലും സംഭവം നടക്കുമ്പോഴാണ്. വെൻ ഗണപതി ബപ്പ മോറിയ ഹാപ്പൻ, സ്മഗ്ലിംഗ് ഹാപ്പൻസ് ഇൻ എവറി ഹിന്ദി മൂവി, വൈ ഡോണ്ട് പീപ്പിൾ ടോക്ക് അബൌട്ട് ദാറ്റ്? അപ്പോൾ എന്തുകൊണ്ട് ഈ മോറൽ പോളിസിങ് അപ്പോൾ സംഭവിക്കുന്നില്ല? ഫോർ എക്സാമ്പിൾ പാലേരി മാണിക്യം, ദ റേപ്പ് ഹാപ്പൻസ് വെൻ ഉത്സവം ഹാപ്പൻസ് ഓൺ ദി അതർ, വേറൊരു കരയിൽ ഒരു ഉത്സവം നടക്കുമ്പോൾ. ഉത്സവം എന്താണ്? ഉത്സവം ഈസ് എ ഡിവൈൻ ഫെസ്റ്റിവൽ, ഗോഡ് ഗോഡസിന്റെ ഫെസ്റ്റിവൽ. സീ, ദാറ്റ് ഈസ് ഓൺലി എ ബാക്ക് ഡ്രോപ്പ്, ദാറ്റ് ഈസ് ഓൺലി എ സോ കോൾ കംഫർട്ട് സോൺ ഫോർ ദ പ്രൊഫാനിറ്റി ടു ഹാപ്പൻ. മേർഡേഴ്സ് ഹാപ്പൻ ഇൻ എവറി പള്ളി പെരുന്നാൾ. ഇസൻ ദാറ്റ് റോങ്? പള്ളിപ്പെരുന്നാളിൽ കുഴിച്ചു കൊണ്ടുപോകുന്ന സ്ഥലത്താണ് എത്ര മേഡേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. 18 years കഴിഞ്ഞ് ആർക്കും ഈ സിനിമ കാണാമെന്നാണ് അഡൾട്ട് സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ അർത്ഥമുള്ളൂ. 18 years കഴിഞ്ഞ് ആണിന് മാത്രം കാണാൻ പറ്റുന്നല്ല പെണ്ണുങ്ങൾ. അപ്പോൾ ഏതൊരു പ്രസ് മീറ്റിൻ്റെ അകത്ത് ശംഭു ചോദിച്ചു, പെണ്ണുങ്ങൾക്ക് എന്താ കേരളത്തിൽ പ്രായപൂർത്തിയാവുന്നില്ലേ എന്ന് ചോദിച്ചു. ആസ് ലോങ് നോ, വൺസ് യു ഫിനിഷ്ഡ് 18, വെദർ യു ആർ എ ഗേൾ ഓർ യു ആർ എ മാൻ, you should be allowed to watch if you want to, definitely if you want to. Okay, ente jeevitha naayadakide dosa 5000 rupees trade edundakirunna jan aa panna joseph varatta ee mattil invest cheyathu nirakku or ups vaichu vechirundrai vaati pradipani adudum paranjirikkada broker ennu vili enikku vayya jan vittu. എന്റെ ഭിത്തിയോട് ഞാനെന്ത് പറയണേ? ഒരു റഫീക്ക് വിളിക്കുന്നു. വേണ്ട വേണ്ട, എന്റെ ദുരവസ്ഥ ചർച്ച ചെയ്ത് ആനന്ദിക്കാനുള്ള വിളിയാത്. വേണ്ട, കട്ടിയടേ. So let's come to your future projects. Inimara bunda cinema release. I'm right now I'm doing this movie called Kandhari. Okay. which has Rajana Narayanan Kutty in the main lead. Ajmal is directing. Pinna Shekhar Menon undu. Njangalana enna pradhanapetta characters yenu. It's happening in Fort Kochi right now. I play Ula Rocky in that. Korcha humor okke ulla oru athyavashyam humor okke ulla veshangal vannu thodangi. Kerala Today ennu parna oru cinema il pakka oru humorous ഗുണ്ട ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. തമിഴിൽ 1000-ൽ വിനയ് ഹീറോ ആയിട്ടുള്ള ഒരു പടത്തിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ശരണാണ് ഡയറക്ടർ ചെയ്തത്, ജമിനിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മലയാളത്തിൽ സ്വർഗത്തെക്കാൾ സുന്ദരം എന്ന് പറഞ്ഞിട്ട് ശ്രീനിയേട്ടൻ ലാൽ സാറൊക്കെ ഉള്ള സിനിമയിൽ വീണ്ടും ഒരു നല്ല രസമുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. മൈ ഗോഡ് എന്ന് പറഞ്ഞ് മോഹനേട്ടൻ്റെ കഥ പറയുമ്പോൾ ചെയ്ത മോഹനേട്ടൻ്റെ സിനിമയിൽ ഒരു ചെറിയൊരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ ഒരു രസമുള്ള ഒരു പോലീസുകാരൻ്റെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നഗരഭാരതി നടുവിൽ ഞാനുണ്ട്, ഒരു ചെറിയൊരു വേഷം, ഒരു ക്യാരക്ടർ എന്ന് പറയാൻ. ഞാൻ പണ്ട് പറയാറുണ്ട് ചില ഇൻ്റർവ്യൂസൊക്കെ ഉണ്ട്, എന്നെ ഒന്ന് തെങ്ങ് കയറ്റക്കാരനായിട്ടോ
അല്ലെങ്കിൽ ഒരു ചായക്കടക്കാരനായിട്ട് എന്തായാലും വിളിക്കാത്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കാവുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ഇപ്പോൾ വന്നു തുടങ്ങിയതിൻ്റെ സന്തോഷമാണ് ശരിക്കും. നഗരഭാരതിയിലൊരു ഫ്ലാറ്റ് കെയർടേക്കറാണ്. പിന്നെ മത്തായി കുഴപ്പക്കാരനല്ല ഈ അടുത്ത് റിലീസായി, ഇറ്റ്സ് ഡൂയിങ് ക്വൈറ്റ് ഓക്കെ ഇൻ തിയേറ്റേഴ്സ്. അതിൽ ഡാൻസ് മാഷായിട്ട് അഭിനയിച്ചു. മേ ബി ഒരു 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 കൊല്ലം മുമ്പ് ഒരു പക്ഷെ ആരും എന്നെ ഒരു ഡാൻസ് മാഷായിട്ട് ആരും ചിന്തിക്ക പോലും ഉണ്ടായിരുന്നില്ല. ഐ തിങ്ക് ഇറ്റ് ഓൾ അതൊക്കെ പുണ്യാളൻ കിളി പോയി ഒക്കെ വന്ന കാരണമാണ് എനിക്ക് അത്തരം വേഷങ്ങളിലേക്ക് വരാൻ പറ്റിയെന്ന് തോന്നുന്നു. ഇപ്പം ഈ ചെയ്യാൻ പോകുന്നത് ജെക്സൺ റജീസ് രണ്ടുപേരുടെ കൂടെ ഡയറക്ട് ചെയ്യാൻ പോകുന്ന സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറഞ്ഞ സിനിമയാണ് നെക്സ്റ്റ് ഇൻ ലൈൻ. ദെൻ വിഷ്ണുവിന്റെ ഒരു പടം, ഇന്ദ്രജിത്ത് ഒക്കെ ആയിട്ട് ഒരു പടം ചെയ്യാൻ പോകുന്നു. ദി പ്രോബബ്ലി ദി എൻഡ് ഓഫ് ദിസ് ഇയർ ബിഗിനിങ് വി ആർ സ്റ്റാർട്ടിങ് എ ന്യൂ ഇയർ ഫ്രഷ്. യാ, സോ മേ എവരിതിങ് ഓൾ ദി ബെസ്റ്റ് വിഷസ്, ദി ബെസ്റ്റ് ഓഫ് ലക്ക്, ഗ്രേറ്റ് ക്യാരക്ടേഴ്സ് കം ടു യു. Called New Moon. Yeah. Okay, Twilight. Which was made into a series, movie series. Yeah. Thank you for your gift. Thank you for some time together in 2014. Yeah. Good 2013 for me, good 2014 for me. Yeah. I hope it'll be a better 2015. Definitely. I hope it becomes a better 2015 to everybody. Yeah. Everybody who's living and kicking. And people who live in afterlife, avarkum. എല്ലാവർക്കും നല്ലതാവട്ടെ 2015. ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ ടു എവരിബഡി ഹൂസ് വാച്ചിങ് ദിസ് ഇന്റർവ്യൂ. ഓൾറൈറ്റ്, ടേക്ക് കെയർ, താങ്ക് യു, ബൈ ബൈ.